വെൽക്കം ബാക്ക് ടു ഹാപ്പി കപ്പിൾ കോർണർ. ഇന്ന് ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടുള്ള സീതാർകുണ്ട് വാട്ടർഫോൾസിലേക്ക് ഒരു ട്രക്കിങ്ങിന് പോവാണ്. വീട്ടിൽ നിന്ന് അടുത്തായതുകൊണ്ട് അച്ഛനെയും അമ്മേനെയും അനിയത്തിനെയും ഒക്കെ കൂട്ടി കുടുംബമാണ് പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കൊല്ലങ്കോടും ഇവിടുത്തെ പ്രകൃതി ഭംഗിനെയൊന്നും പറ്റി പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പൊളിയാണ്. നെൽപ്പാടങ്ങളും മലയും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. കൊല്ലങ്കോട് ടൗണിൽ നിന്ന് ഒരു 5-6 കിലോമീറ്റർ ആണ് ഈ സീതാർകുണ്ട് വാട്ടർഫോൾസിലേക്കുള്ളത്. പോണ വഴിക്ക് മൊത്തം ഈ നെല്ലിയാമ്പതി ഫൂട്ട്ഹിൽസും അതിലൂടെ ഒഴുകുന്ന ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും കാണാൻ പറ്റും. പിന്നെ റോഡിൻ്റെ 2 സൈഡിലും ഫുൾ നെൽപ്പാടങ്ങളും പിന്നെ പാലക്കാടിൻ്റെ സിഗ്നേച്ചറായ കരിമ്പനയും ഒക്കെ ആയിട്ട് അടിപൊളി വ്യൂ ആണ്. ഇപ്പോൾ ഇവിടെ ഈ പാടങ്ങളൊക്കെ ഉഴുതുമറിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ നെൽകൃഷി ഉള്ള സമയത്താണെങ്കിൽ കാണാൻ ഭയങ്കര അടിപൊളിയാണ്. ഒന്നുകിൽ പച്ച കളറിൽ ഫുൾ ഞാറൊക്കെ നിറഞ്ഞ് നല്ല അടിപൊളിയായിരിക്കും, അല്ലെങ്കിൽ മഞ്ഞ കളറിൽ കതിരൊക്കെ വന്ന് വിളഞ്ഞു നിൽക്കുന്ന പാടം. ഇത് രണ്ടാണെങ്കിലും നല്ല ഭംഗിയാണ് കാണാൻ. അധികം വീതിയൊന്നും ഇല്ലാത്ത ചെറിയ റോഡാണ്. അതുകൊണ്ട് ഞങ്ങൾ ഏതായാലും 2 വീലർ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. കാറൊക്കെ പക്ഷെ പോകുന്ന റോഡ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഡെസ്റ്റിനേഷൻ എത്താറാവുമ്പോൾ റോഡൊക്കെ ഫുൾ പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. മഴയും കൂടെ പെയ്തതുകൊണ്ട് ആകെ ചളിയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് ഇഷ്ടം പോലെ മാവിൻ്റെ തോട്ടം കാണാൻ പറ്റും. മുതലമട മാംഗോ സിറ്റി ആക്ച്വലി ഇവിടുന്ന് അടുത്താണ്. അങ്ങനെ ഞങ്ങൾ ഡെസ്റ്റിനേഷൻ എത്തി. ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്യാൻ കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ട്. പക്ഷേ പാർക്ക് അറ്റ് യുവർ ഓൺ റിസ്ക്. ഇവിടെ സെക്യൂരിറ്റി ഗാർഡോ അല്ലെങ്കിൽ ചെക്ക് ചെയ്യാൻ ആൾക്കാരോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഇവിടെ നിന്ന് ഇനി കുറച്ച് ദൂരം ഉള്ളോട്ട് നടക്കാനുണ്ട്. വണ്ടികളൊന്നും അങ്ങോട്ട് പോവില്ല. അപ്പോൾ നമുക്ക് നടക്കാം. ഇവിടെ വീക്കെൻഡ്സും പിന്നെ ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ അത്യാവശ്യം തിരക്കുണ്ടാവാറുണ്ട്. പക്ഷേ വർക്കിംഗ് ഡേയ്സിൽ വരുമ്പോൾ അധികം ആരും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ അത്ര സേഫ് അല്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു കനാല് ക്രോസ് ചെയ്തിട്ട് നമ്മൾ ആക്ച്വലി ഒരു ഫോറസ്റ്റ് ഏരിയയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഒരു മരത്തിൻ്റെ കഷ്ണം പാലം പോലെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ കനാലൊക്കെ ക്രോസ് ചെയ്ത് ഉള്ളോട്ട് നടന്നു. ഇവിടെ വഴിയൊന്നും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല. എല്ലാവരും നടന്ന വഴി നല്ലോണം തെളിഞ്ഞു കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഏകദേശം വെള്ളം ഒഴുകുന്ന ഭാഗത്തേക്ക് എത്തി. സീതാർകുണ്ട് വാട്ടർഫോൾസ് ഇവിടെയല്ല, അത് നമ്മൾ കാട്ടിൻ്റെ ഉള്ളിലൂടെ വീണ്ടും ഒരു 1-2 കിലോമീറ്റർ ട്രക്കിംഗ് ചെയ്ത് പോകണം. ഇവിടെ ഈ ഭാഗത്ത് കുറച്ചധികം ഫാമിലീസ് സ്ഥലം കാണാനും പിന്നെ കുറച്ച് പേര് കുളിക്കാനും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തുകൊണ്ട് വെള്ളത്തിന് അത്യാവശ്യം നല്ല ഒഴുക്കുണ്ടായിരുന്നു. ഇവിടെ വേനൽക്കാലത്തും കുറച്ചൊക്കെ വെള്ളം ഉണ്ടാവാറുണ്ട്. ഇവിടെ സീതാർകുണ്ടെന്ന് പേര് വന്നതിനൊരു കഥയുണ്ട്. ശ്രീരാമൻ്റെയും സീതയുടെയും ലക്ഷ്മണൻ്റെയും ഒക്കെ വനവാസ കാലത്ത് സീത എന്നും വന്ന് കുളിച്ചിരുന്ന കുണ്ടാണ് സീതാർകുണ്ടെന്ന് പിന്നീട് അറിയപ്പെട്ടത് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സീതാർകുണ്ട് ഒരിക്കലും വറ്റാറില്ല.
പാറയ്ക്കൊക്കെ നല്ല വഴുക്കലുണ്ട് കേട്ടോ, അതുകൊണ്ട് ചവിട്ടുമ്പോൾ നന്നായി സൂക്ഷിച്ച് ചവിട്ടിയില്ലെങ്കിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വീഴും. അവിടെ ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. എന്നിട്ട് ഞങ്ങളുടെ ആക്ച്വൽ ട്രെക്കിംഗ് തുടങ്ങി. എങ്ങനെ വഴിയൊന്നുമില്ല, അവിടെ പോവാനേ. ആ ശരിയോ. ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ സ്ഥലത്തും പ്രോപ്പറായിട്ട് വഴിയൊന്നുമില്ല. ഞങ്ങളിതിന് മുൻപും പോയിട്ടുള്ളത് കൊണ്ട് അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. നോക്കിയിട്ടല്ല വഴിക്കലുണ്ടോ മകളെ? ഇതന്നെ പോയോ? ഞങ്ങൾ സൂക്ഷിച്ച് വീണ്ടും മുന്നോട്ട് പോയി. അച്ഛനും അമ്മയ്ക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഇത്രയും ദൂരം നടക്കാൻ. പക്ഷെ അവർക്ക് ഏതായാലും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങ് നടന്നു. പിന്നെ ഇവിടെ അട്ടയുടെ ശല്യമൊന്നും ഇല്ലാത്ത സ്ഥലമാണ് കേട്ടോ. ഇതിന് മുൻപ് വന്നപ്പോഴും ഇവിടെ അട്ടയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ കുറച്ച് സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങളും വഴിയിൽ കുറച്ച് പാറക്കല്ലുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ചെറിയ ക്ഷീണമൊക്കെ തോന്നും. പക്ഷെ ഞങ്ങൾ ഏതായാലും ഇവിടെ ഫുൾ എനർജിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ കാടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ മിക്ക സ്ഥലത്തും റേഞ്ചൊന്നും ഇല്ല കേട്ടോ. BSNLും ജിയോയും എന്തായാലും റേഞ്ച് ഒട്ടുണ്ടായിരുന്നില്ല.
വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇതിനകത്തേക്ക് ഇപ്പോൾ ട്രെക്കിങ്ങിന് വന്നിട്ടുള്ളൂ. മെജോറിറ്റി ആൾക്കാരും പാർക്കിങ്ങിൻ്റെ ഏകദേശം അടുത്തുള്ള ആ വെള്ളം ഒഴുകുന്ന ഏരിയ വരെ വന്നിട്ട് തിരിച്ചു പോവും. കാരണം ഇങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ കുറച്ച് പ്രശ്നമാണല്ലോ, എല്ലാവർക്കും സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്ന വഴിയൊന്നും ഇല്ല ഇവിടെ. ഞങ്ങളിതിന് മുൻപ് ഇവിടെ വന്ന സമയത്ത് ഇവിടുന്ന് ഈ വെള്ളം ഒഴുകുന്ന സ്ഥലത്ത് കൂടിയാണ് നടന്ന് വാട്ടർഫോൾസിലേക്ക് എത്തിയത്. പക്ഷെ ഇപ്പം നമുക്ക് അങ്ങനെ പോകാൻ പറ്റില്ല, കാരണം അത്യാവശ്യം നല്ല വെള്ളത്തിൻ്റെ ഒഴുക്കുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ കൂടെ നടന്നാ പോയത്. ഇവിടെ ഞങ്ങളൊരു ഇത്തിരി നേരം ഇരുന്നു. അച്ഛനും അമ്മയ്ക്കൊക്കെ കുറച്ചൊരു റെസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അവിടുന്ന് ഞങ്ങൾ മുന്നോട്ടുള്ള വഴി കണ്ടുപിടിക്കാൻ നോക്കുമ്പോഴാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായത്. പുലീൻ്റെ കാൽപ്പാട്. അത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി മുന്നോട്ട് പോകണ്ട, തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാന്ന്. കാരണം ഇപ്പം ഏതായാലും വെള്ളം ഒഴുകുന്ന ഭാഗത്ത് കൂടെ പോകാൻ പറ്റില്ല, അത്യാവശ്യം നല്ല ഒഴുക്കുള്ളതുകൊണ്ട്. പിന്നെ ഈ കാട്ടിലൂടെ തന്നെ മുന്നോട്ട് പോയാൽ എങ്ങാനും പുലീൻ്റെ മുന്നിൽ ചെന്ന് ചാടിയാലോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു നടന്നു. ഈ കാണുന്നത് ആനപ്പിണ്ടമാണ്. ഇവിടെയൊക്കെ സ്ഥിരമായിട്ട് കാട്ടാന വന്നു പോകുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഇലക്ട്രിക് ഫെൻസിങ്ങും ഉണ്ട്. ഞങ്ങൾ ആക്ച്വലി വീട് എത്തിയിട്ടാണ് അറിയുന്നത് ഈ 2 ദിവസങ്ങളിൽ ഇവിടുത്തെ ആൾക്കാർ പുലീനെ കണ്ടതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അത്രേ. ഏതായാലും ഞങ്ങൾ സേഫായിട്ട് വീടെത്തി. ഞങ്ങളിപ്പോൾ ഏകദേശം താഴെ തിരിച്ചെത്താറായിട്ടുണ്ട്.
തിരിച്ച് താഴെ എത്തി. വീണ്ടും അവിടെ വെള്ളത്തിലൊന്നും പിന്നെ ഇറങ്ങാൻ നിന്നില്ല. ഞങ്ങൾ തിരിച്ച് നടന്നു. തിരിച്ചു പോകുമ്പോൾ സമയം ഏകദേശം ഉച്ചയായിരുന്നു. പക്ഷെ അപ്പോഴും കുറച്ച് പേരൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഈ ട്രെക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബൈ. താങ്ക് യു.